ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ, റൈസ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, നീരുള്ളി, തക്കാളി, കറിവേപ്പില, മല്ലിയില, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ജീരകം. പിന്നെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ചെറിയ ജീരകം വലിയ ജീരകവും ഇട്ട് വഴറ്റാം. പിന്നെ നീരുള്ളി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില, അതിനിടയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്, അത് എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, അതും ആവശ്യത്തിന് ചേർക്കാം. പിന്നെ മസാലകൾ ഓരോന്നായി അതിലേക്ക് ചേർക്കാം. മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടണം. എന്നിട്ട് നന്നായി വഴറ്റിയ ശേഷം ചിക്കൻ അതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് അത് മൂടിയിട്ട് വെക്കാം. അങ്ങനെ മസാല റെഡിയായി അതിന് മുകളിൽ മല്ലിയില വിതറാം. ശേഷം നമുക്ക് ചോറ് വെക്കാൻ ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നുണ്ടത്. അങ്ങനെ ഓയിൽ ഒഴിക്കാം. അതിലേക്ക് അതിൻ്റെ മസാലകളെല്ലാം ഇടാം. പിന്നെ കുറച്ച് ഉള്ളി, പിന്നെ വെള്ളം. ഇപ്പം എത്ര അരി എടുക്കുന്ന അതിന് ഒരു പാട്ട അരിയാണെങ്കിൽ 2 പാട്ട വെള്ളം, അങ്ങനെയാണ് കണക്ക്. അങ്ങനെ ഒഴിച്ച് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഉപ്പും നമുക്ക് ആവശ്യത്തിന് ചേർക്കണം. അങ്ങനെ ചോറ് നന്നായിട്ട് പകുതി വേവാകുമ്പോൾ ആവശ്യത്തിന് നെയ്യും കൂടി ചേർത്ത് അടച്ചു വെക്കാം. അങ്ങനെ ചോറ് റെഡിയായി. ഇനി ബിരിയാണി ദമ്മിടണ്ടേ? ബിരിയാണി ദമ്മിടുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലയും വിതറി അതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ശേഷം ചോറ് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഇടാം. നന്നായിട്ട് ഒന്ന് തട്ടിയിട്ടെല്ലാം കൊടുത്ത് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് മസാല ഒഴിച്ച് മല്ലിയില വിതറി അടുപ്പത്ത് വെക്കാം. അടുപ്പത്തൊരു വേണ്ടാത്തൊരു ചട്ടീൻ്റെ മുടി ആന്തം കൊണ്ടെങ്കിൽ അത് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് വേണം വെക്കാൻ. എന്നിട്ട് അടച്ച് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റിൻ്റെ ഒരു സാധനം വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.